UGC-NET എക്സാം പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളെല്ലാം തന്നെ നടക്കാനുള്ള ഡേറ്റ് ഓഗസ്റ്റ് 12, 13, 14 തീയതികളാണ്. എന്നാൽ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് 6-ാം തീയതിയാണ്. 12-ാം തീയതി നടക്കേണ്ട പരീക്ഷയുടെ യാതൊരു വിവരങ്ങളും ഇതുവരെ നമുക്ക് എവിടെയും ലഭ്യമല്ല. ഒഫീഷ്യൽ സൈറ്റിലോ അല്ലെങ്കിൽ NTA UGC-NETന്റെ സൈറ്റിലോ ലഭ്യമല്ല. അതുപോലെ പബ്ലിക് നോട്ടീസുകളൊന്നും തന്നെ UGCയുടെ സൈറ്റിലും ലഭ്യമല്ല. എന്തൊക്കെ കാര്യങ്ങളാണ് പുതുതായിട്ട് UGC-NET എക്സാം റിലേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്നത്, ഡേറ്റിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ, കേരളത്തിലെ മഴ CUET എക്സാമിനേഷനെ ബാധിച്ചിട്ടുണ്ട്, ടെക്നിക്കലായിട്ടുള്ള എറേഴ്സൊക്കെ CUET എക്സാമിനേഷനിൽ വന്നിട്ടുണ്ട്, അതിൻ്റെയൊക്കെ നോട്ടീസും അതുപോലെ നമ്മുടെ പരീക്ഷയെ ഏത് രീതിയിലാണ് ഇത് ബാധിക്കുന്നത്, ഒഫീഷ്യലായിട്ട് 1-2 ദിവസങ്ങളിൽ NTA പുറത്തിറക്കിയ നോട്ടീസ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പരീക്ഷകൾ മാറ്റിവെക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും സംസ്കൃതിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. UGC-NET കേരള സെറ്റ് റിലേറ്റഡ് ആയിട്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. വളരെ പെട്ടെന്നാണ് നമ്മുടെ എക്സാമിനേഷൻ്റെ ഡേറ്റ് NTA തീരുമാനിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് CUET എക്സാമിനേഷൻ വരുന്നുണ്ട്. അതിനായിട്ട് പരീക്ഷാ സെൻറ്റർ അറേഞ്ച് ചെയ്യണം. അപ്പോൾ അതിനിടയിൽ നമ്മുടെ പരീക്ഷ നടത്താമെന്നുള്ള രീതിയിലാണ് ജൂലൈ 9, 11, 12 തീയതികളിൽ പരീക്ഷ നടത്തി. അതിൽ 9-ാം തീയതി നടന്ന പരീക്ഷ കേരളത്തിൽ കോഴിക്കോട് NITയിൽ നടന്ന പരീക്ഷ മാറ്റിവെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റും വന്നിട്ടില്ല. ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് 12, 13, 14 തീയതികളാണ്. എന്നാൽ അതിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ തീരുമാനവും ഇതുവരെ വന്നിട്ടില്ല. NTA ഓരോ പബ്ലിക് നോട്ടീസ് ഇറക്കുമ്പോഴും CUET എക്സാമിനേഷൻ മാറ്റിവെക്കുമ്പോഴൊക്കെ തന്നെ പലരും മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. NTAയിൽ കോൺടാക്ട് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള ഉത്തരവും ലഭിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ പരീക്ഷ മാറ്റിവെക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. 1-2 കാരണങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിൽ ഈ 2-3 ദിവസങ്ങളായിട്ടുള്ള മഴയുടെ പ്രശ്നം കൊണ്ട് CUET എക്സാമിനേഷൻ മാറ്റിവെച്ചിട്ടുണ്ട്. 4, 5, 6 തീയതികളിലാണ് പരീക്ഷ നടക്കേണ്ടിയിരുന്നത്. ഈ 3 ദിവസങ്ങളും പല ജില്ലകളിലും വലിയ രീതിയിലുള്ള മഴക്കെടുതിയുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ പരീക്ഷ നടത്താൻ സാധിക്കില്ല. ആ ഒരു പരീക്ഷ മാറ്റിവെക്കുകയാണ് ഉണ്ടാകുക. ഇപ്പോൾ CUET എക്സാമിനേഷനുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള നോട്ടീസുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ 1-ാമത്തെ നോട്ടീസ് എന്ന് പറയുന്നത് ആഗസ്റ്റ് 2-ാം തീയതി വന്നതാണ്. കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇന്ത്യയിലുള്ള 300 സിറ്റികളിൽ അതുപോലെ തന്നെ 9ഓളം ഔട്ട്സൈഡ് ഇന്ത്യ സിറ്റികളിലും പരീക്ഷ നടക്കുന്നുണ്ട്. 2 സ്ലോട്ടുകളായിട്ട് 14,90,000-ഓളം സ്റ്റുഡൻസ് ആണ് ആ ഒരു പരീക്ഷ എഴുതുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടീസിൻ്റെ അവസാന ഭാഗത്തേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചില വിദ്യാർത്ഥികൾക്ക് 4, 5, 6 നടക്കേണ്ട പരീക്ഷ അത് ഷിഫ്റ്റ് ചെയ്തിട്ട് നമ്മളെ ഡേറ്റിലേക്ക് മാറിയിട്ടുണ്ട്. ഈ ഒരു കാര്യം ചോദിച്ചുകൊണ്ട് നമുക്ക് ഒത്തിരി മെസ്സേജുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ആ സമയത്തൊന്നും തന്നെ കൃത്യമായിട്ടുള്ളൊരു മറുപടി പറയാൻ സാധിക്കില്ല. കാരണം അത് 2-ാം തീയതി വന്ന നോട്ടീസാണ്. നമുക്ക് 5-ാം തീയതി ആകുമ്പോഴേക്കും എന്തെങ്കിലും വിവരം ലഭിക്കും എന്നുള്ള രീതിയിലാണ് വെയിറ്റ് ചെയ്തത്. ഇത്രയും സ്റ്റുഡൻസ് പങ്കെടുക്കുന്ന ഒരു പരീക്ഷയുടെ കുറച്ച് പേരെയാണ് നമ്മൾ 12, 13, 14 മാറ്റിയിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് നടത്താനുള്ള UGC-NET എക്സാം നടത്താനുള്ളത് മേജറായിട്ടുള്ള സബ്ജക്റ്റുകളെല്ലാം തന്നെയുണ്ട്. ഇംഗ്ലീഷ് ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്. അത്തരത്തിൽ നമ്മൾ എഴുതാനുള്ള സബ്ജക്റ്റുകളെല്ലാം തന്നെ ഈ പറഞ്ഞ ഡേറ്റുകളിലാണ് നടത്തേണ്ടത്. അതായത് 12, 13, 14 തീയതികളിലാണ് നടത്തേണ്ടത്. അതിനിടയിൽ നമുക്ക് അഡ്മിനിസ്ട്രേറ്റീവ് റീസൺസ് വരുന്നുണ്ട്, ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. കാരണം നമ്മുടെ സ്വാതന്ത്ര്യ ദിനം ആഗസ്റ്റ് 15-ന് അതിൻ്റെ കാര്യങ്ങളും ഇതിനോടനുബന്ധിച്ച് തന്നെ വരുന്നുണ്ട്. അത്തരം തിരക്കുകളും ഒഫീഷ്യൽ തലങ്ങളിൽ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ആ കാര്യം 2-ാമത് NTA പുറത്തിറക്കിയ നോട്ടീസിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ നോട്ടീസും കൂടെ നമുക്കൊന്ന് നോക്കാം. അടുത്ത നോട്ടീസ് വരുന്നത് 3-ാം തീയതിയാണ്. കേരള സ്റ്റേറ്റിലുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ആ നോട്ടീസ് വന്നിരിക്കുന്നത്. 4, 5, 6 തീയതികളിൽ നടത്തുന്ന പരീക്ഷയുമായി റിലേറ്റ് ചെയ്തിട്ടാണ് ആ നോട്ടീസ് വന്നിരിക്കുന്നത്. കേരളത്തിലെ ശക്തമായ മഴ കാരണം പല ജില്ലകളിലെ സെൻറ്ററുകളിലും പരീക്ഷ നടത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ 4, 5, 6 നടത്തേണ്ട പരീക്ഷ മാറ്റിവെച്ചിട്ടുണ്ട്. പുതുക്കിയ ഡേറ്റ് NTAയുടെ വെബ്സൈറ്റിൽ പിന്നീട് അറിയിക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ സ്റ്റുഡൻസിനായിട്ടുള്ള ഈ ഒരു നോട്ടീസിൽ പരീക്ഷ ഏത് ദിവസം നടക്കുമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ഇനി അടുത്ത NTA 4-ാം തീയതി ഒരു നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതിലെ വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇവിടെ 17ഓളം സിറ്റികൾ തന്നിട്ടുണ്ട്. ആ ഒരു സ്റ്റേറ്റിലൊക്കെ നടക്കേണ്ട പരീക്ഷ, അതായത് 4-ാം തീയതി നടക്കേണ്ട പരീക്ഷ 12-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. 4-ാം തീയതി നടക്കേണ്ട പരീക്ഷ, ഈ ഒരു സിറ്റികളിൽ നടക്കേണ്ട പരീക്ഷ ക്യാൻസൽ ചെയ്തിട്ട് 12 മുതൽ 14 വരെയുള്ള ഡേറ്റുകളിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ആ ഒരു നോട്ടീസിൽ പറയുന്നത്. ഇനി കുറച്ചുകൂടെ വ്യക്തമായിട്ട് 5-ാം തീയതിയും ഇതേ നോട്ടീസ് തന്നെ ഇറക്കിയിട്ടുണ്ട്. അതിൽ 10ഓളം സ്റ്റേറ്റിലെ സിറ്റികൾ പറയുന്നുണ്ട്. അവിടെ പറയുന്നത് 5-ാം തീയതി നടക്കേണ്ട, കഴിഞ്ഞ നോട്ടീസിൽ 4-ാം തീയതി നടക്കേണ്ട പരീക്ഷ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് 5-ാം തീയതി നടക്കേണ്ട പരീക്ഷ 12-ാം തീയതി മുതൽ 14-ാം തീയതി വരെ നടക്കുമെന്നുള്ളതാണ്.
കൃത്യമായിട്ട് NTA തന്നെ പറയുന്നുണ്ട് 489ഓളം എക്സാമിനേഷൻ സെൻറ്റേഴ്സ് ഉണ്ട്, 250ഓളം സിറ്റികളിൽ ഇത് ക്രമീകരിച്ചിട്ടുണ്ട്, 9ഓളം ഔട്ട്സൈഡ് സിറ്റീസ് ഉണ്ട്, 14 ലക്ഷത്തോളം സ്റ്റുഡൻസ് ഉണ്ട്. അതിൽ എത്ര പേര് എഴുതി, എത്ര പേര് ഇനി എഴുതാൻ ബാക്കിയുണ്ട് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസും ഒരുപാടുണ്ട്. NTA-NET എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ പരീക്ഷ UGC-NET എക്സാം റിലേറ്റ് ചെയ്തിട്ട് യാതൊരു വിവരങ്ങളും എവിടെയും ലഭ്യമല്ല. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഫേക്ക് നോട്ടീസ് വന്നത്. ആരോ എഡിറ്റ് ചെയ്ത് വാട്സാപ്പിലൂടെ അത് പ്രചരിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വെറീഡായി ആ ഒരു കാര്യം ഫേക്ക് ആണെന്ന് നമ്മൾ മനസ്സിലാക്കി. അത് നമ്മൾ വീഡിയോ ചെയ്ത് പറഞ്ഞതാണ്. ആ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞതാണ് ഒഫീഷ്യലായിട്ട് എന്ത് വിവരങ്ങൾ വന്നാലും നമുക്ക് അപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്യാമെന്നുള്ളത്. എന്നാൽ നമ്മുടെ പരീക്ഷ വരുന്നത് ഈ 12, 13, 14 തീയതികളിലാണ്. എന്നാൽ ആ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് യാതൊരു ഒഫീഷ്യൽ വിവരങ്ങളും ഇപ്പോൾ ലഭ്യമല്ല. നമ്മൾ 6-ാം തീയതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു വിവരങ്ങളും ലഭ്യമല്ല. NTA വിളിച്ചിട്ടും കൃത്യമായിട്ട് കണക്റ്റ് ആവുന്നില്ല. ആർക്കെങ്കിലും വിളിച്ചിട്ട് കിട്ടിയിട്ട് അവർ പറഞ്ഞ അഭിപ്രായങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് അപ്ലൈ ചെയ്ത മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്രദമാകും. അപ്പോൾ ഒഫീഷ്യലായിട്ട് എന്ത് വിവരങ്ങൾ വന്നു കഴിഞ്ഞാലും നമ്മൾ അപ്പം തന്നെ വീഡിയോ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യമാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനാബിൾ ചെയ്തിടുക. അഡ്മിറ്റ് കാർഡുമായി റിലേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സിറ്റി അലോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടോ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് വീഡിയോ ചെയ്യാവുന്നതാണ്. നിർഭാഗ്യവശാൽ കേരളത്തിലെ പല ജില്ലകളിലും ഇപ്പോഴും ശക്തമായ മഴ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എക്സാമിനേഷൻ സെൻറ്റർ അറേഞ്ച് ചെയ്യാൻ NTA പറ്റുന്നില്ല എന്നുള്ളത് CUET എക്സാമിനേഷന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് അതേ കാര്യം NTA-NET എക്സാമിനും അവർക്ക് ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് എക്സാമിനേഷൻ സിറ്റി തരണം, എക്സാമിനേഷൻ സെൻറ്റർ അലോട്ട് ചെയ്യണം, കോവിഡ് പ്രോട്ടോകോൾ മാനദണ്ഡങ്ങൾ പാലിക്കണം. ഇത്തരത്തിൽ പരീക്ഷാ സെൻറ്റേഴ്സൊക്കെ അറേഞ്ച് ചെയ്യണമെങ്കിൽ അതിന് സമയം വേണം. മഴ അതിനൊരു തടസ്സമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു അപ്ഡേഷൻ ഈ ഒരു എക്സാമുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാൻ സാധ്യതയില്ല. ഇപ്പോൾ CUET എക്സാമിനേഷൻ മാറ്റിവെച്ചതൊക്കെ നമ്മുടെ ഡേറ്റിലേക്ക് വരുവാണെങ്കിൽ നമ്മുടെ പരീക്ഷ മാറ്റിവെക്കും. ഇനി അതല്ല, അത് നമ്മുടെ പരീക്ഷ കഴിഞ്ഞിട്ടാണ് അവർ ഡേറ്റ് നൽകുന്നതെങ്കിൽ നമ്മുടെ പരീക്ഷയെ അത് ബാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ പെട്ടെന്നായിരിക്കും നമുക്ക് എക്സാമിനേഷൻ സിറ്റിയും അഡ്മിറ്റ് കാർഡൊക്കെ ലഭിക്കുന്നത്. ഇപ്പോഴുള്ളൊരു സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒരു എക്സാമിനേഷൻ സെൻറ്റർ കൃത്യമായിട്ട് എല്ലാ ജില്ലകളിലും പ്രവർത്തിപ്പിക്കുക എന്ന് പറയുന്നത് ടെക്നിക്കലി പോസിബിൾ അല്ല. പലർക്കും എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. മഴയാണ്. അപ്പോൾ 1-2 ആഴ്ച കൂടെ നമ്മുടെ പരീക്ഷയും നമ്മുടെ കാര്യങ്ങളൊക്കെ നീണ്ടുപോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഒഫീഷ്യലായിട്ടുള്ള വിവരങ്ങൾ വന്നാൽ മാത്രമേ അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കൂ. അപ്പോൾ അവസാനമായിട്ട് ഈ വീഡിയോയിൽ പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പഠനം കൃത്യമായിട്ട് മുന്നോട്ടേ കൊണ്ടുപോകുക. ഏതെങ്കിലും ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് പഠിച്ച് കൃത്യത വരുത്തുക. കാരണം 2 പരീക്ഷയും കൂടെ ഒരുമിച്ച് നടത്തുന്നതാണ്. അപ്പോൾ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ നോക്കുക. അത്രയും മാത്രമേ ഇതിൽ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമാണിത്. കാരണം ഈ പരീക്ഷ കഴിഞ്ഞ റിസൾട്ട് വരുമ്പോഴേക്കും അടുത്ത പരീക്ഷയുടെ സമയമാവും. അപ്പോൾ അങ്ങനെ തയ്യാറെടുക്കുന്നവരൊക്കെ പഠിച്ചു തുടങ്ങേണ്ട ഒരു മാസമാണ് ആഗസ്റ്റ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പരീക്ഷ മാറ്റിവെക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഉറപ്പ് പറയണമെങ്കിൽ NTA ഭാഗത്തുനിന്ന് ഒഫീഷ്യലായിട്ടുള്ള പബ്ലിക് നോട്ടീസ് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പഠനം കൃത്യമായിട്ട് മുന്നോട്ടേ കൊണ്ടുപോകുക. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റിലൂടെയും മെസ്സേജിലൂടെയും ഈ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. 2-3 വിഷയങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. ആഗസ്റ്റ് 15 നമ്മുടെ നാട്ടിലെ മഴ, CUET എക്സാമിനേഷൻ്റെ ഡേറ്റിൽ വന്ന വ്യത്യാസങ്ങൾ, ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ പരീക്ഷ 1-2 ആഴ്ച നീട്ടിവെക്കാൻ സാധ്യതയുണ്ട്. NTA ഭാഗത്തുനിന്നും ഒഫീഷ്യലായിട്ടുള്ള നോട്ടീസ് വന്നാൽ നമുക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമാകും. അപ്പോൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇതുപോലെയുള്ള വിവരങ്ങൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. കീപ് സ്റ്റഡിയിങ്. സ്റ്റേ സേഫ്.